ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. പ്രണാമം മാതാജി. പ്രണാമം, എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത ലെവൽ 3 ക്ലാസ്സിലേക്ക്, ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ ഇന്നലെ അവതാരിക കണ്ടു. യജുർവേദത്തിന്റെ ഭാഗമാണ് ഉപനിഷത്തുക്കൾ അല്ലെ. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. 18 മന്ത്രങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പരമാത്മാവിനെയും ജീവാത്മാവിന്റെ ലക്ഷ്യത്തെയും കുറിച്ച് പറഞ്ഞു തരുന്നതാണ് ഈ മന്ത്രങ്ങള്. നമ്മള് ഈ ആധ്യാത്മിക സംഘടന ഇസ്കോണിലാണ് അല്ലെ നമ്മളുള്ളത്. ആ പരമ്പരയിലൂടെ വന്ന ആചാര്യന്മാരാണ് നമുക്ക് വ്യാഖ്യാനം ചെയ്തു തന്നിട്ടുള്ളത്. അതാണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ദിവ്യജ്ഞാനമാണ് തരുന്നത് അല്ലെ. വേദത്തിലെ കഠിനമായ ഭാഗമാണത്. നമുക്ക് 4 ന്യൂനതകളുണ്ട്. പഠിച്ചു. നമ്മൾ 3 പ്രമാണങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ജ്ഞാനം എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കുന്നത്. ശരിയായ ഗുരു ആരായിരിക്കണം? ഈ വൈദിക സന്ദേശങ്ങളൊക്കെ ശരിയായ സ്രോതസ്സിൽ നിന്ന് കേട്ട് പഠിച്ച ആളായിരിക്കണം. മാത്രമല്ല വേണ്ട വിധം ബ്രഹ്മത്തില് മനസ്സുറപ്പിച്ച ആളുമായിരിക്കണം. വേദാന്തം എന്ന് പറഞ്ഞാല് പരമമായ ജ്ഞാനമാണ്. പരമമായ ജ്ഞാനം ഏതാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. പരമസത്യം, ആബ്സൊല്യൂട്ട് ട്രൂത്ത് എന്നുള്ളത് ഭഗവാൻ കൃഷ്ണനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മൾ ധ്യാന മന്ത്രത്തിലേക്കാണ് പോകുന്നത്. എല്ലാവരും വന്നില്ലേ? ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞില്ലായിരുന്നോ? ഇന്നത്തെ ക്ലാസ് കേട്ടില്ലാത്ത പലരും റിമൂവ് ചെയ്തിട്ടുണ്ട്. എല്ലാം പറഞ്ഞുല്ലോ. കൃഷ്ണ മാതാജി, എല്ലാവരും അറ്റൻഡൻസ് ഇടണേ. കുറച്ചു പേരെ വന്നിട്ടുള്ളൂ അല്ലേ മാതാജി? ഇത് യൂട്യൂബ് കാണാൻ വേണ്ടി തന്നെ കുറച്ച് പേര് ഗ്രൂപ്പിലുണ്ടായിരുന്നു. അവരെയൊക്കെ ഇന്നലെ റിമൂവ് ചെയ്തു. ഞങ്ങൾ ക്ലാസ്സിൽ കയറുന്നില്ല, എക്സാം എഴുതുന്നില്ലെന്നേ ഉള്ളൂ, ഞങ്ങൾ യൂട്യൂബ് കാണുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ മതി, ഗ്രൂപ്പിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞു. ഇനി താല്പര്യം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ബാച്ചിന്റെ ലിങ്ക് തരാം, അത് കേൾക്കാൻ പറഞ്ഞു. അവര് പരീക്ഷയൊക്കെ എഴുതിണ്ടോ? എക്സാം എഴുതുന്നില്ല, അറ്റൻഡൻസ് ഇടുന്നില്ല, യൂട്യൂബ് കാണാൻ വേണ്ടി മാത്രം ഗ്രൂപ്പിൽ കയറിയതാണ്. ക്ലാസ് കയറിയിരിക്കുന്നു, ക്ലാസ് വരുന്നുമില്ല. അത് ശരി. അങ്ങനെയുള്ളവരെ വെച്ചോണ്ടിരിക്കണം മാതാജി. അവരെയൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങള് ഉണ്ടായിട്ടുള്ളത് അല്ലേ.
അങ്ങനെ എന്തൊക്കെ ഭഗവാനിൽ നിന്നുണ്ടായാലും ഭഗവാൻ പൂർണ്ണനാണ് എന്നാണ് ധ്യാന മന്ത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പരമസത്യം, പൂർണ്ണത, ആ ഭഗവാന്റെ ആ ആബ്സൊല്യൂട്ട് ട്രൂത്ത് ആയിട്ടുള്ള ആ ഭഗവാന്റെ പൂർണ്ണത എപ്പോഴും സർവഥാ സമ്പൂർണനാണ് ഭഗവാൻ എന്നാണ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് പ്രാചീന രീതിയിൽ ആണ് ഈ ഉപനിഷത്തുക്കളൊക്കെ പഠിക്കുന്നത്, അല്ലെ? പഠിക്കുന്നതിന് മുമ്പ് മംഗളാചരണം ചെയ്യണം, നമസ്കാരം ചെയ്യണം, ഗുരുവിനെ, ഈശ്വരനെ എല്ലാവരെയും നമ്മൾ നമിക്കണം, അല്ലെ? പ്രണമിക്കണം. ഇവിടെ ഈ ഗ്രന്ഥത്തിലുള്ള വിഷയം എന്ന് പറഞ്ഞ പരമസത്യത്തിന്റെ പരിപൂർണതയെ കുറിച്ചാണ്. ഭഗവാന് ഒരു സംഗതിയുടെയും കുറവില്ല. ഭഗവാന് എല്ലാത്തിലും പരിപൂർണതയുണ്ട്. ഭഗവാന് സമ്പൂർണനായിട്ടുള്ള ആ ഒരു വ്യക്തി തന്നെയാണ് പരമ ഭഗവാൻ എന്നുള്ളത്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധിജീവികൾക്കുള്ളതാണ്. ഉപനിഷത്തിന്റെ ഭാഷ അങ്ങനെയാണ്. അതിപ്പോ നമുക്ക് ശ്രീല പ്രഭുപാദ് അതിന്റെ വ്യാഖ്യാനം സരളമായിട്ട് തന്നിട്ടുണ്ട്. പൂർണ്ണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. കൃഷ്ണൻ പൂർണ്ണനാണ്. അപൂർണതയിൽ നിന്ന് ആണ് ഈ അപൂർണതയുള്ളത് മറ്റ് സൃഷ്ടികൾക്ക് മാത്രമാണ്. അല്ലാതെ ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നതൊക്കെ പരിപൂർണാണ് എന്നാണ്. പൂർണ്ണത്തിൽ നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടായതും പൂർണ്ണത്തിൽ നിന്നാണ്. അതുകൊണ്ട് അത് പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് വന്നത് ഏതാണ്? അതെല്ലാമേ പൂർണ്ണമായിരിക്കും. എന്നാ മെറ്റീരിയൽ അങ്ങനെയല്ല. ഇപ്പോ നമ്മള് ബാങ്കിൽ നമുക്ക് ഒരു 50,000 രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ട് വിചാരിക്കുക. അതിൽ നിന്ന് നമ്മൾ 50,000 വിഡ്രോ ചെയ്തു വിചാരിക്കുക. പിന്നെയോ ഒന്നും ബാക്കി ഉണ്ടാവില്ല, അല്ലെ? നേരെ മറിച്ച് ഭഗവാന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സ്പിരിച്വൽ ആയിട്ടുള്ള ആത്മീയമായിട്ടുള്ളതൊക്കെ പരിപൂർണമായതിൽ നിന്ന് ഒരു പരിപൂർണമായത് എടുത്താലും പിന്നെയും അവിടെ ശേഷിക്കുന്നത് പരിപൂർണം തന്നെയാണ് എന്നാണ് പറയാ. ഇപ്പോ കൃഷ്ണനിൽ നിന്ന് കോടാനുകോടി ബ്രഹ്മാണ്ടം ഉണ്ടായി, എന്നാലും ഭഗവാൻ പൂർണ്ണൻ തന്നെയാണ്. സമ്പൂർണമായതിൽ നിന്ന് പൂർണ്ണമെടുത്താലും അവശേഷിക്കുന്നത് പൂർണ്ണമാണ് എന്ന് പറയുന്ന ഈ ധ്യാന മന്ത്രത്തിലേക്ക് നമുക്ക് പോകാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഇതാണ് ധ്യാനമന്ത്രം. ഒന്ന് ചൊല്ലൂ, ആരെങ്കിലും ഒരാൾ ചൊല്ലൂ ധ്യാനമന്ത്രം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. ഈ പൂർണ്ണം ഇതില് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ ധ്യാനമന്ത്രത്തില്? 7 തവണ പൂർണ്ണം എന്നുള്ള വാക്ക് ഇതിൽ വന്നിട്ടുണ്ട്, അല്ലേ? അപ്പോ പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാല് അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. പറയാണ് ഭഗവാൻ സത്യമാണ്, അല്ലെ? ആബ്സൊല്യൂട്ട് ട്രൂത്ത് ആണ് ഭഗവാൻ. പൂർണ്ണനുമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസികമായിട്ടുള്ള പ്രപഞ്ചം അതും എല്ലാം മറ്റുള്ളതെല്ലാം പരിപൂർണം തന്നെയാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചത് എന്തും പരിപൂർണമായതാണ്. ഒരു പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചു കഴിഞ്ഞാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ നിലകൊള്ളും. അവശേഷിക്കുന്നത് എന്താ? സമ്പൂർണത തന്നെയാണ് ഭഗവാന്. അതാണ് ആത്മീയത. ഭൗതികതയിൽ അങ്ങനെയല്ല, അല്ലെ? കുറെ സാധനങ്ങളുണ്ട്, അതിൽ 10 എണ്ണം ഉണ്ട്. അതിൽ നിന്ന് 8 എണ്ണം എടുത്താൽ പിന്നെ പരിപൂർണ്ണയില്ല, അവിടെ 2 ബാക്കി ഉണ്ടാവുള്ളൂ. അതുപോലെയല്ല, ഭഗവാൻ പരിപൂർണനാണ്, പരമസത്യമാണ്. ഭഗവാനിൽ നിന്ന് വന്നത് ഏതും പൂർണ്ണങ്ങളാണ്. പരമാത്മാ സാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം എന്നിവ പരിപൂർണ സത്തയുടെ ഭാഗികമായ സാക്ഷാത്കാരം മാത്രമാണ്. പരമാത്മാവ് ബ്രഹ്മം
എന്നുള്ളതൊക്കെ ആ ബ്രഹ്മസാക്ഷാത്കാരം അതൊക്കെ ആ പരിപൂർണ സത്ത എന്ന് പറയുന്ന ആ ഭഗവാന്റെ ഭാഗികമായ സാക്ഷാത്കാരം മാത്രാണ് അല്ലേ. ഇപ്പൊ നമ്മള് 3 തരത്തിലെ ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത്തെ എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ബ്രഹ്മമായിട്ട് പരമാത്മാവായിട്ട് ഭഗവാനായിട്ട് ഒക്കെയാണ് പലരും പല തരത്തിലാണ് അല്ലെ സാക്ഷാത്കാരം നേടുന്നത്. അപ്പൊ അതില് ആ പരിപൂർണ സത്ത നിരപേക്ഷ സത്യം എന്നത് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. നിരാകാര ബ്രഹ്മത്തെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിക്കുക എന്നത് പരിപൂർണ സത്ത ഭാഗികമായി മാത്രം സാക്ഷാത്കരിക്കലാണ്. ഇപ്പൊ ഭഗവാനെ പരിപൂർണമായിട്ടുള്ള സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഈ പരമാത്മ സാക്ഷാത്കാരോ ബ്രഹ്മസാക്ഷാത്കാരോ അല്ല എന്നാണ്. പരമദിവ്യോത്തമ പുരുഷൻ സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹനാണ്. ഭഗവാൻ സത് ചിത് ആനന്ദ വിഗ്രഹനാണ്. ഭഗവാൻ സച്ചിദാനന്ദനാണ്. സത്ത് എന്ന് പറഞ്ഞാൽ സനാതനനാണ്. ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണജ്ഞാനമാണ്. ആനന്ദം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ആനന്ദം തന്നെ. അങ്ങനെ സനാതനനായിട്ടുള്ള ആ പൂർണ്ണജ്ഞാനത്തോടു കൂടിയ പരമാനന്ദ ആനന്ദ കട്ട അല്ലെ, സച്ചിദാനന്ദ കട്ട എന്ന ഗുരുവായൂരപ്പനെ പറയാല്ലേ ആചാര്യന്മാര് പണ്ട്. നിരാകാര ബ്രഹ്മ സാക്ഷാത്കാരം എന്നത് അവിടുത്തെ സദ്ഭാവത്തിന്റെ അഥവാ സനാതന തത്വത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ ആകുന്നുള്ളൂ. പരമാത്മ സാക്ഷാത്കാരമാണെങ്കിലോ സത്ത് ചിത്ത് എന്നീ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന അവിടുത്തെ അനശ്വരതയും പൂർണ്ണ ജ്ഞാനവുമാണ്. പരമദിവ്യോത്തമ പുരുഷൻ അഥവാ ഭഗവാൻ സത്ത് ചിത്ത് ആനന്ദം എന്നീ അവിടുത്തെ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരമാണ്. അപ്പൊ ഭഗവത് സാക്ഷാത്കാരമല്ലേ ശ്രേഷ്ഠമായത് അല്ലെ. സച്ചിത്ത് ആനന്ദം എന്നുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ ഏതും എല്ലാം സാക്ഷാത്കരിക്കലാണ് ഭഗവത് സാക്ഷാത്കാരം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നു. വിഗ്രഹ എന്നാൽ രൂപമാണ് അർത്ഥമാക്കുന്നത്. പൂർണ്ണ സത്ത രൂപരഹിതമല്ല. അവിടുന്ന് രൂപരഹിതനായിരുന്നുവെങ്കിൽ അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണനാകാൻ ഇടയില്ല. ഇപ്പൊ ഭഗവാൻ ഉപനിഷത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ രൂപരഹിതനല്ല, ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഭഗവാൻ പൂർണ്ണൻ എന്ന് പറയാൻ പറ്റില്ല അല്ലെ. ഇപ്പൊ പൂർണ്ണ സത്ത എന്നുള്ളത് ആന്തരികമായും ബാഹ്യമായും സകലതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതവുമാവണം. മറിച്ചായാൽ അത് പൂർണ്ണമല്ല. വിഗ്രഹം എന്നാൽ രൂപം എന്നർത്ഥം. പൂർണ്ണസത്ത രൂപരഹിതനല്ല. ഭഗവാന് അരൂപിയല്ല എന്ന് ഈ ഉപനിഷത്ത് നമുക്ക് പറഞ്ഞു തരാണ്. ഭഗവാന് ഒരു രൂപമുണ്ട് ഓർപ്പിച്ചു അല്ലെ. ചിലവര് പറയും ഇംപേഴ്സണലിസ്റ്റ് പറയൂ അല്ലെ, അവ്യക്തിഗതവാദികൾ പറയണത് എന്താ, ഭഗവാൻ ഒരു വ്യക്തിയല്ല, ഭഗവാന് രൂപമില്ല, അതൊരു പ്രകാശം ഒരു എനർജി മാത്രമാണ് എന്ന് പറയും അല്ലെ. പക്ഷെ വൈഷ്ണവര് എങ്ങനെയാ പറയണേ, ഗൗഡീയ വൈഷ്ണവരൊക്കെ പറയുന്നത് ഈശോപനിഷത്തിനെ ഫോളോ ചെയ്യാണ്. ഈശോപനിഷത്ത് എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്, ഭഗവാൻ അരൂപിയല്ല, ഭഗവാൻ ഒരു രൂപമുണ്ട്. അവിടുന്ന് സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാൻ ഇടയില്ല. പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്, അവയൊക്കെ പൂർണ്ണതയുള്ളതാണ്. ഭഗവാന്റെ ശക്തികള് അല്ലെ, സർവശക്തനാണ് ഭഗവാൻ. അനന്തമായ ശക്തികളുണ്ട്, എല്ലാം പൂർണ്ണതയുള്ള ശക്തികൾ തന്നെയാണ്. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിനു വേണ്ടി അധിക ശ്രമം നടത്താറില്ല. എന്നുവെച്ചാ ഈ പ്രപഞ്ചം സ്വന്തം സമയരേഖയുടെ അടിസ്ഥാനത്തിലാണ് വർത്തിക്കുന്നത്. പൂർണ്ണസത്തയുടെ ശക്തി വിശേഷം കൊണ്ട് തന്നെയാണ് അത് നിശ്ചിതമായിട്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള സകലതും ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ആവശ്യമായ 24 മൂലകങ്ങളുടെ ആവിർഭാവം കൊണ്ട് ഈ പ്രപഞ്ചം സുസജ്ജമാണ് അല്ലേ. ഭഗവാന്റെ ആ പ്ലാൻ അനുസരിച്ച് എല്ലാം സുസജ്ജമാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആ സമയം പൂർത്തിയായി കഴിയുമ്പോഴോ ഈ പൂർണ്ണസത്തയുടെ ക്രമീകരണ പ്രകാരം തന്നെ ഈ താൽക്കാലിക പ്രാതിഭാസികമായിട്ടുള്ള ആവിഷ്കാരങ്ങളൊക്കെ സംഹരിക്കപ്പെടുകയും ചെയ്യും. ഇപ്പൊ ഭഗവാന്റെ സൃഷ്ടിയുടെ ഉദ്ദേശം മനസ്സിലാക്കാത്തതാണ് തെറ്റിദ്ധാരണ ഉണ്ടാവാൻ കാരണം. പല കുറവുകൾ കണ്ടെത്തുന്നത് അങ്ങനെയാ.
ഭഗവാന്റെ സൃഷ്ടിയുടെ ഉദ്ദേശമൊന്നും ശരിയായിട്ട് ഒരാൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അതിലെല്ലാം കുറവുകൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനോട് ചേർന്ന് നിൽക്കണം നമ്മള്. അപ്പോഴാ നമ്മൾ ശക്തരാവുള്ളൂ. ഭഗവത് അംശമാണ് നമ്മള്, അല്ലേ? ഇപ്പൊ ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും നമ്മളിലുമുണ്ട്. ആത്മീയ ശക്തി അത് ഉണ്ടെന്ന് ഏത് ഘട്ടത്തിലാണ് ഗ്രഹിക്കാൻ സാധിക്കുക, അല്ലെ? ഭഗവാനുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോ. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മുടെ കൈവിരല് അറ്റുപോയി വിചാരിക്കുക. അപ്പൊ അതിന് ക്ഷമതയുണ്ടാവില്ല, അല്ലെ? പ്രവർത്തനക്ഷമമല്ല. ശരീരത്തിൽ നിന്ന് ആ വിരൽ അറ്റുപോയി കഴിഞ്ഞാല് ക്ഷമതയുണ്ടാവില്ല. അതുപോലെയാണ് ഭഗവാനിൽ നിന്ന് അകന്നാല് നമുക്കും ക്ഷമത ഉണ്ടാവില്ല. പൂർണ്ണ സത്തയ്ക്ക് ഈ ഉദാഹരണം പറയുകയാണെങ്കിൽ ഭൗതിക ലോകമൊക്കെ പൂർണ്ണം തന്നെയാണ്, അല്ലേ? ഇപ്പൊ ഈ ബ്രഹ്മ, പരമാത്മാ, ഭഗവാൻ എന്നുള്ളത്, ഈ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് സത്ത് മാത്രമാണ്, 100%. അതാണ് പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നതോ അതില് 100% ചിത്താണ്. എന്നാ ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരത്തിലാണെങ്കിലോ സത്തും ചിത്തും ആനന്ദവുമുണ്ട്. പലരും ഓരോ കാര്യങ്ങളും അപൂർണമായിട്ട് ദർശിക്കുന്നത് എന്താ കാരണം എന്നറിയോ? പൂർണ്ണ സത്തയെ കുറിച്ചിട്ട് അറിവില്ലാണ്ട് വരുമ്പോ അവർക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിനു ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. നമുക്കറിയാം, അല്ലെ? 84 ലക്ഷം സ്പീഷീസ് ഉണ്ട്. അതിലെ എത്രയോ തവണ നമ്മള് ജനിച്ചും മരിച്ചും അങ്ങനെ കറങ്ങി നടന്നിട്ടാണ് നമുക്കിപ്പോ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. മനുഷ്യജന്മത്തിൽ പരിപൂർണതയെ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുഴലുന്നു. ഇപ്പോ ഈ ജന്മം മനുഷ്യ ശരീരം കിട്ടിയതിന്റെ മൂല്യം മനസ്സിലാക്കാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ വീണ്ടും ജനന മരണങ്ങളുടെ ചക്രത്തിൽ പെട്ട് ഉഴലണം, യാതനകൾ അനുഭവിക്കേണ്ടി വരും, അല്ലെ? ഭഗവാനെ അറിയാനുള്ള ഈ ശ്രേഷ്ഠമായ ജന്മം അതിനു വേണ്ടി ഉപയോഗിക്കണം. നാം ജീവിതത്തിലെ ഇന്ദ്രിയ സുഖ ആസ്വാദനത്തിനു വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. ഈ പ്രകൃതി ഭഗവാനാണ്, അല്ലെ? അതിനെ ചൂഷണം ചെയ്യരുത്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ പ്രകൃതിയിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. പക്ഷെ അതിനെ ആവശ്യമില്ലാതെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. ഇന്ദ്രിയ ആസ്വാദനമാകുന്ന ജീവിതം മായയാണ്. ഓരോ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ പോവുക. അത് കണ്ടാൽ എനിക്ക് സുഖം ഉണ്ടാവും, ഇത് കേട്ടാൽ സുഖം ഉണ്ടാവും, അല്ലെ? അത് ലഭിച്ചാൽ സുഖം ഉണ്ടാവും എന്നൊക്കെ, ഇത് രുചിച്ചു നോക്കിയാൽ സുഖം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഓരോ ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ പിന്നാലെ പോകണത് മായയിൽ അടിമപ്പെട്ടവരാണ്. മായയാലെ നിയന്ത്രിതരായവരാണ് അങ്ങനെ ചെയ്യുക. അല്ലാത്തവരോ മായാതീതരായവരെ ഭഗവാനെ അറിയാൻ ശ്രമിക്കും. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകകമായി വർത്തിക്കുന്നത്. കൈകൾക്ക് ശരീരത്തോട് യോജിച്ച് നിൽക്കുമ്പോൾ മാത്രമാണ് പ്രവർത്തനക്ഷമതയുള്ളൂ, അല്ലെ? അതുപോലെ ജീവസത്ത പൂർണ്ണ സത്തയുടെ ഭാഗവും അംശവുമാണ്. ഇപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ ഭാഗമാണ്, അംശമാണ്. പൂർണ്ണ സത്തയിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭ്യമാക്കാനാവില്ല. അപ്പൊ ഭഗവാനിൽ നിന്ന് നമ്മൾ വേറിട്ട് നിൽക്കുമ്പോ എന്താ ഉണ്ടാവണേ? മായയാണ് പിന്നെ അവിടെ നമ്മളെ മേലെ ആധിപത്യം സ്ഥാപിക്കുന്നത്. അങ്ങനെ മായയുടെ പ്രാതിനിധ്യം കൊണ്ട് ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭിക്കില്ല എന്നാണ്. എപ്പോഴും താപത്രയങ്ങള്, അല്ലെ? ക്ലേശങ്ങള് ഒക്കെയാ. മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടണം. ഭഗവത് സേവനം അതാണ് നമ്മുടെ കർത്തവ്യം എന്നറിഞ്ഞ് ഭഗവത് സേവന നിരതരാവണം. അപ്പോഴാണ് മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത കൈവരുള്ളൂ. ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിലനിൽക്കും. ഇപ്പൊ നമ്മള് ഓരോ പ്രവൃത്തി, ഓരോരുത്തരും പല പല കർമ്മമണ്ഡലങ്ങളിലുള്ളവരാ. അപ്പൊ എല്ലാവരും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടുത്തിയിട്ട് വേണം, അല്ലെ? ഭഗവാനെ സെന്റർ പോയിന്റിൽ വെച്ചിട്ട് വേണം നമ്മൾ എല്ലാ കർമ്മവും ചെയ്യാന്.
ഭഗവാനിൽ നിന്ന് വേർപെട്ട് നിന്നുകൊണ്ട് എന്ത് ചെയ്താലും അത് വിജയിക്കില്ല. അങ്ങനെ പൊരുത്തപ്പെടാത്ത കാലത്തോളം അതൊക്കെ അപൂർണമായി തന്നെ ഇരിക്കും. എല്ലാ പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരുന്നു. അപ്പോ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ എല്ലാ കർമ്മവും ചെയ്യുമ്പോഴോ എന്താ ഉണ്ടാവണേ? എല്ലാം പിന്നെ അതിനോട് ഭഗവാനോട് ചേർന്ന് നിൽക്കുമ്പോ ആ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരും ജീവാത്മാക്കളെല്ലാം. അത്രയാണ് നമ്മള് ഈ ധ്യാന മന്ത്രത്തിലൂടെ പറയുന്നത്. അപ്പൊ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പ്രകൃതിയിലെ എല്ലാവിധ ക്രമീകരണങ്ങളും ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയാത്ത കാരണമാണ് നമ്മൾ ഇന്ദ്രിയ സുഖാസ്വാദനത്തിന്റെ പരിപൂർണത എന്ന് വിളിക്കുന്ന ഈ ജീവിതത്തിന് വേണ്ടി പ്രകൃതിയിലെ ഈ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കണത്. അങ്ങനെ ചെയ്യരുത്. പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടാതെ സ്വതന്ത്രനായി ജീവസത്തയ്ക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഇന്ദ്രിയ ആസ്വാദനം എന്നുള്ള ജീവിതം മായയാണ്. അത് ഉപേക്ഷിക്കുക തന്നെ വേണം. ഭഗവാൻ, പ്രകൃതി, ജീവൻ എല്ലാം പൂർണ്ണമാണ് അല്ലെ? സത്ത്, ചിത്ത്, ആനന്ദം എന്നുള്ള 3 ശക്തികള് ഉണ്ട്. മനുഷ്യജന്മം എന്നുള്ളത് ജീവസത്തയുടെ പൂർണ്ണ ബോധത്തിലുള്ള ആവിഷ്കാരാണ് മനുഷ്യജന്മം. അപ്പൊ പൂർണ്ണ സത്തയെ പറ്റിയിട്ടുള്ള ആ അജ്ഞതയുണ്ടല്ലോ, അറിവില്ലായ്മ, അതാണ് കാര്യങ്ങൾ അപൂർണമായി കാണാന് ഇടയാവുന്നത്. സമുദ്രത്തിലെ വെള്ളം നമ്മൾ എത്ര എടുത്താലും അല്ലെ അത് കുറയണില്ല. സമുദ്രത്തിലേക്ക് എത്ര വെള്ളം ഒഴുകി എത്തിയാലും അത് പൂർണ്ണം തന്നെയാണ്. അതിനൊരു മാറ്റവും ഇല്ല. വെള്ളം എടുത്താലും ശരി, വെള്ളം അതില് എത്തിച്ചേർന്നാലും ശരി, എല്ലാം ഒരുപോലെയാണ് സമുദ്രജലം. അതേപോലെയാണ് ഓരോ ബ്രഹ്മാണ്ടവും പരിപൂർണമാണ്. സൃഷ്ടി, സ്ഥിതി, പ്രളയം എല്ലാം ഈ സംസാരത്തിൽ തന്നെ സംഭവിക്കുന്നവയാണ്. നമ്മുടെ ചുറ്റും നമ്മൾക്ക് കാണാൻ പറ്റും അല്ലേ? ഭഗവാൻ ഈ അനേക വിദൂരസ്ഥനായിട്ടുള്ള ഭഗവത് ധാമത്തിലാണ് ഭഗവാൻ ഉള്ളത്. എന്നാലോ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നുമുണ്ട് ഭഗവാൻ അല്ലെ? സൂര്യൻ എങ്ങനെയാണ്? ഇൻഫിനിറ്റ് ആണ് അല്ലെ? ഇൻഫിനിറ്റ് സോഴ്സ് ഓഫ് എനർജിയാണ് സൂര്യന്റെ. എപ്പോഴും പൂർണ്ണതയിലുണ്ട് ആ ചൂടും വെളിച്ചവും ആ സൂര്യനില്. അതുപോലെ തന്നെയാണ് ഭഗവാൻ പരിപൂർണനായിട്ടുള്ളത്. ഇപ്പൊ ഉദാഹരണം ഭാഗവതത്തില് പറയുകയാണെന്നുണ്ടെങ്കിൽ, നാരദ മുനി ഒരു തവണ ദ്വാരകയില് ചെന്നു. അവിടെ 16,108 മഹലുണ്ട്, രാജ്ഞിമാരുടെ മഹൽ. അവിടെയൊക്കെ സന്ദർശിച്ചപ്പോഴെന്താ, എല്ലായിടത്തും ഭഗവാൻ കൃഷ്ണനുണ്ട്. ഓരോ മഹലിലും കൊട്ടാരത്തിലും ഭഗവാൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ പിന്നെ വേറൊരു കഥയാണെങ്കിൽ ബ്രഹ്മമോഹന ലീല. അതില് കാണുമ്പോ എന്താ, ബ്രഹ്മദേവൻ പശുക്കുട്ടികളെയൊക്കെ മറയ്ക്കുന്നുണ്ട് അല്ലെ? മറച്ചപ്പോഴെന്താണ്, ഭഗവാൻ അനേകം വിസ്തരണങ്ങളായി ഓരോരോ പശുക്കുട്ടിയുടെ പോലെ, ഗോപന്മാരുടെ പോലെ എല്ലാം സെയിം ടു സെയിം. ആ ഒരു കുട്ടിയുടെ ഹാഫ് പാന്റില് ഒരു മാങ്ങാക്കറി ഉണ്ടായിരുന്നു. അതേപോലെ മാങ്ങാക്കറി ഉണ്ട് ഭഗവാൻ വിസ്തരിച്ചപ്പോഴും ആ ഹാഫ് പാന്റില്. അതുപോലെ ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കാത്തതുപോലെ സെയിം ടു സെയിം ആയിട്ട് വിസ്തരണം ചെയ്യാൻ ഭഗവാന് സാധിച്ചു അല്ലെ? പരിപൂർണനായിട്ടുള്ള ഭഗവാന് മാത്രാണ് അങ്ങനെ സാധിക്കുള്ളൂ. ഈ ഭൗതിക ലോകം പൂർണ്ണമാണ്. സൃഷ്ടി നടക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്, പിന്നീട് സംഹരിക്കപ്പെടുന്നുണ്ട്. എല്ലാം അകത്ത് തന്നെയാണ് നടക്കണത്. എന്നാൽ എല്ലാം ഭൗതികമായിട്ട് എന്ത് നിർമ്മിക്കുന്നത് അത് പുറമേ നിന്നിട്ടാ ചെയ്യണേ. ഇപ്പൊ ഒരു ബിൽഡിംഗ് പണിയാണ് വിചാരിക്കുക. ആ പണിയണ ആൾക്കാർ പുറത്ത് നിന്നാ പണിയണേ. താമസിക്കുമ്പോ എല്ലാ സാമഗ്രികളും പുറത്തു നിന്ന് കൊണ്ടുവരണം അല്ലെ? നാശം വരണതും പുറമേ നിന്നാണ്. ഇപ്പൊ ബ്രഹ്മാണ്ടത്തിനകത്ത് വേണ്ടതെല്ലാം ഉണ്ട്, ഒന്നിന്റെയും കുറവില്ല ഈ ബ്രഹ്മാണ്ടത്തില്. ഈ ലോകത്ത് ദുഃഖം എന്തുകൊണ്ടാണ് എന്ന് പിന്നെ നമുക്ക് തോന്നാം. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയില് നല്ലത് മാത്രമാണെങ്കിൽ അല്ലെ എല്ലാം പൂർണ്ണമാവണ്ടേ? അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയുടെ ഉദ്ദേശം അറിയാത്തത് കൊണ്ടാണ് നമ്മള് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഉദാഹരണമായിട്ട് പറയാണ്, ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ച് മനസ്സിലാവും. ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? ആ മൊബൈൽ ഫോണ് ഉപയോഗിച്ചിട്ട് ഒരാള് പറയാണ്, ഇത് കാര്യമില്ല,
ഇതുകൊണ്ട് ബുക്ക് പ്രിന്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന്. ഒരു പ്രിന്റ് എടുക്കാനോ ഒരു ബുക്ക് പ്രിന്റ് ആക്കാനോ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ എന്താ ഈ മൊബൈൽ ഫോൺ കൊണ്ട് പ്രയോജനം? അത് പരിപൂർണമല്ല എന്ന് പറയാം. പക്ഷെ അത് മാനുഫാക്ചർ ചെയ്ത ഉദ്ദേശം ആ കാര്യത്തിനല്ല. അത് നമ്മൾ മനസ്സിലാക്കിയാൽ അതിന്റെ പരിപൂർണത ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ ഭഗവാൻ ഈ ഭൗതിക സൃഷ്ടി നടത്തിയത് കേവലം ആനന്ദത്തിന് വേണ്ടിയിട്ടല്ല. നമ്മൾ അതിനെ അളക്കുന്ന വിധം തെറ്റായിട്ടാവുമ്പോഴാണ് നമുക്ക് ഇത് പരിപൂർണമല്ല എന്ന് തോന്നുന്നത്. ഇപ്പൊ മൊബൈൽ ഫോണിന്റെ ക്യാമറ, ബാറ്ററി, മെമ്മറി അതൊക്കെയാണ് അല്ലേ നന്നാവേണ്ടത്. അതൊക്കെ നോക്കിയാൽ മതി. അത് നന്നെങ്കിൽ അത് പരിപൂർണം തന്നെയാണ്. അപ്പൊ നമ്മുടെ അജ്ഞത കൊണ്ടാണ് പലതും പരിപൂർണമല്ല എന്ന് നമുക്ക് തോന്നുന്നത്, അറിവില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോ ഈ സൃഷ്ടി എന്തിനാ? നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടാ. സുധാരണ എന്നാ പറയാ, നന്നാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. ഇപ്പൊ ജയില് ദണ്ഡം നൽകാനാണ് അല്ലേ ജയിലില് തെറ്റും കൊലയൊക്കെ ചെയ്യുമ്പോഴ്. എന്നാൽ അതിനകത്തും ഒരു മാനദണ്ഡം ഉണ്ട് അല്ലെ. ജയിലിനകത്തും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അവിടെ സുന്ദരമായിട്ടാ ഡിസൈൻ ചെയ്തിരിക്കണേ ജയില്. ഒന്നും എടുത്തെറിയാനോ ഒന്നും സാധിക്കാത്ത രീതിയിലാണ് അല്ലെ ജയില് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ സൃഷ്ടി ഭഗവാൻ നമ്മളെ നന്മയുള്ളവരാക്കാൻ തക്ക രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളൊക്കെ നന്നാവണം. അത് ഭഗവാനും നമ്മുടെ മാതാപിതാക്കൾക്കും മാത്രമേ നമ്മൾ നന്നാവണം എന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെ ഭഗവാൻ നമ്മളെയൊക്കെ നന്മയുള്ളവരാക്കണം. അതിന് തക്ക സൂട്ടബിൾ ആയ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ അപൂർണത അനുഭവപ്പെടുന്നത് എന്താണ്? വ്യക്തി പൂർണ്ണതയ്ക്ക് വേണ്ടി പുറമെ അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ടാണ്. ഈ ഭൗതിക ഇച്ഛയ്ക്കായിട്ട് പുറമെ ഇങ്ങനെ തരികയാണ്. അവിടെ പോയാൽ സുഖം ഉണ്ടാവും, ഇവിടെ പോയി കണ്ടാൽ എനിക്ക് നല്ല കാഴ്ച കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആത്മാവിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലേ. നമ്മൾ ആത്മാവാണ് എന്നറിയുമ്പോ നമ്മുടെ ആത്മാവിന് ഈ പുറമെ ഒന്നും അന്വേഷിച്ച് നടക്കേണ്ടതില്ല. ഭഗവത് അംശമായ ആത്മാവും പരിപൂർണനാണ്. മനുഷ്യൻ ചേതനയെ ഭഗവാനിൽ വെക്കണം, അതാ വേണ്ടത് അല്ലെ. നമ്മുടെ അവബോധം എവിടെ വേണം? കൃഷ്ണനിലായിരിക്കണം. കൃഷ്ണ അവബോധം ഉണ്ടാവണം അല്ലെ. ചേതന ഭഗവാനിൽ ഉറപ്പിക്കണം. ഇപ്പൊ മനുഷ്യ ജന്മത്തിൽ മാത്രമാണ് ഇത് സാധ്യമാവുള്ളൂ. മൃഗങ്ങൾക്കൊന്നും ഇങ്ങനെ പറ്റില്ല അല്ലെ. അവർക്ക് അവബോധം ഇല്ല. അവരുടെ ചേതന ഭഗവാനിൽ വെക്കാനൊന്നും അവർക്ക് സാധ്യാവില്ല. അപ്പോ ഇത് വേണം അത് വേണം അങ്ങനെ പല പ്രശ്നങ്ങള്. ജനനം മുതൽക്ക് മനസ്സ് സ്വസ്ഥമല്ല അല്ലെ. ആഗ്രഹങ്ങൾ വരുമ്പോഴ് അപൂർണത അകമേ ഫീൽ ചെയ്ത് ഏത് നല്ലത് എന്ന് അന്വേഷിക്കുകയാണ്. നമുക്ക് എന്താ അപൂർണത എപ്പോഴും തോന്നല്. അതുകൊണ്ട് നമ്മൾ പൂർണ്ണതയ്ക്കായിട്ട് അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ ആത്മാവിന് ഇതിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? വിശപ്പ് ആത്മാവിന്റെ അല്ല അല്ലെ, ശരീരത്തിന്റെയാണ് വിശപ്പ്. ചിലര് ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കുള്ളൂ അല്ലെ. നമ്മുടെ ആചാര്യന്മാര് അല്ലെ, മുനിമാരൊക്കെ. ചിലരോ 5 തവണയും 10 തവണയൊക്കെ ആഹാരം കഴിക്കും അല്ലെ. യോഗിമാരെയൊക്കെ വല്ലപ്പോഴും മാത്രമേ ആഹാരം കഴിക്കും. കാരണം ആത്മാവിന് സന്തുഷ്ടി ഉണ്ടാവാൻ സ്വാഭാവിക സ്ഥിതിയിൽ ആണെങ്കിൽ വിശക്കില്ല എന്നാ പറയാ. നമ്മള് ആത്മാരാമന്മാരായിട്ട് ഇരിക്കുമ്പോ നമുക്ക് വിഷമങ്ങള് ഒന്നും അറിയില്ല എന്നാണ് പറയാ. ഇപ്പൊ ഈ രാവണന്റെ കയ്യില് എല്ലാം ഉണ്ട് അല്ലേ. എല്ലാ ഐശ്വര്യവും സമ്പൂർണനായിട്ട് രാവണന്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അഭാവം അനുഭവപ്പെടുകയാണ്. സകല ലോകങ്ങളിലും ചെന്ന് സ്ത്രീകളെ കൊണ്ടുവന്നു അല്ലേ. അങ്ങനെ സ്വയം അപൂർണത തോന്നുകയാണ് ചിലർക്ക്. സ്വയം തോന്നേണ്ടതാണ് അല്ലെ പരിപൂർണത. ഭഗവത് അംശമായ ആ ആത്മാവാണ് ഞാനും പരിപൂർണനാണ്. സ്നേഹം, ദയ, കാരുണ്യം, സന്തോഷം ഇതൊന്നും അന്വേഷിച്ച് നമ്മൾ എവിടെയും നടക്കേണ്ടത് ആവശ്യമില്ല അല്ലെ. എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതാണ് ഇവിടെ ഈ ധ്യാന മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. ഹരേ കൃഷ്ണ. മന്ത്രം 1 നോക്കുകയാണെങ്കിൽ മന്ത്രം 1 മുതൽ 3 വരെ ഭഗവാനുമായി ഐക്യത്തോടെ എങ്ങനെ ജീവിക്കാമെന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തെ മന്ത്രം എല്ലാം ഈശ്വരൻ്റെതാണ്. ഇവിടെയുള്ള എല്ലാം നമ്മളിവിടെ കാണുന്ന എല്ലാമേ ഈശ്വരൻ്റെതാണ്. രണ്ടാമത്തെ മന്ത്രം എന്താ പറയണത്? അതിനോട് പൊരുത്തപ്പെടാതെ ജീവിക്കുന്നത് എല്ലാവർക്കും എങ്ങനെ പൊരുത്തപ്പെട്ടിട്ട് എല്ലാം ഭഗവാന്റേതാണ് എന്ന് അറിഞ്ഞുകൊണ്ടിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ
അത് എത്രത്തോളം പ്രയോജനകരമാണ് എന്ന് രണ്ടാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തരും. മൂന്നാമത്തെ മന്ത്രോ ഇവയോട് പൊരുത്തപ്പെടാതെ, അതായത് എല്ലാം ഭഗവാന്റേതാണ് എന്ന ആ വീക്ഷണത്തോടെ ജീവിക്കാതിരിക്കുമ്പോ എങ്ങനെ അത് ദോഷകരമാവും? അതാണ് മന്ത്രം 3 പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഭഗവാന്റെ എന്താ പറയാ, ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പരാപ്രകൃതി അപരാപ്രകൃതി എന്നുള്ളതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആത്മീയ ഊർജം, അതായത് ജീവനുള്ളത്, അതാണ് പരാപ്രകൃതി. അപരാപ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക ഊർജമാണ്, നിർജീവമായതാണ്. മനസ്സ്, ബുദ്ധി, പഞ്ചഭൂതം ഒക്കെ അധമ ശക്തിയാണ് എന്നൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത് നമ്മൾ. ഈശോപനിഷത്തിന് 5 ഭാഗങ്ങളുണ്ട്. ധ്യാനം ഉണ്ട്, പിന്നെ 3 മന്ത്രങ്ങൾ ഈശ്വരനുമായി യോജിച്ച് ജീവിക്കുക, 4 മുതൽ 8 വരെ മന്ത്രങ്ങള് ആത്മീയമായ കാഴ്ചപ്പാടിലൂടെ ഈശ്വരനെ മനസ്സിലാക്കുക, 9 മുതൽ 11 വരെ ശരിയും തെറ്റും വിദ്യ ഈശ്വരനെ മനസ്സിലാക്കാൻ, 12 മുതൽ 14 വരെ ശരിയും തെറ്റും ആയിട്ടുള്ള ഉപാസനകള്, ശരിയായ ഉപാസനയും പറയും തെറ്റായിട്ടുള്ളതും പറയും. 15 മുതൽ 18 വരെ മന്ത്രങ്ങള് സ്വയം വെളിപ്പെടുത്താൻ ഈശ്വരനോട് പ്രാർത്ഥിക്കലാണ്. അങ്ങനെ അതാണ് ഇവിടുത്തെ ഉള്ളടക്കം, 18 മന്ത്രങ്ങളുടെ ചുരുക്കം. ഒന്നാമത്തെ മന്ത്രം ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാമാഘൃത കസ്യ സിദ്ധനം. ഇത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അത്യുജ്വലമായിട്ടുള്ള മന്ത്രമാണ്, എല്ലാവരും പഠിക്കുക. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാമാഘൃത കസ്യ സിദ്ധനം. ആരെങ്കിലും ഒരാൾ ചൊല്ലിക്കോളൂ. ചൊല്ലട്ടെ മാതാജി. ഈശാവാസ്യം ഇദം സർവം യത് കിം ച ജഗത്യാം ജഗത്തേന തിക്തേന പൂഞ്ജീത സിദ്ധനം. അങ്ങനെ വിവർത്തനം എന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കപ്പെട്ടവ അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. പറയണത് എല്ലാം നമ്മളുടേതായിട്ട് ഒന്നുമില്ല ഇവിടെ. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും എല്ലാം ചരമായതും അചരമായതും അല്ലെ, ചലിക്കുന്നതും ചലിക്കാത്തതും ജീവനുള്ളതും ജീവനില്ലാത്തതും ആയിട്ടുള്ള എല്ലാം ഭഗവാന്റേതാണ്, ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നവയാണ്. അതുകൊണ്ട് ഒരാൾ എന്ത് വേണം? തനിക്കായി നീക്കപ്പെട്ടവ അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്, ഭഗവാനിൽ നിന്ന് ആരംഭിച്ചതായതുകൊണ്ട് ഇപ്പൊ ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ കൈവന്നതാണ് ഈ ജ്ഞാനം. വൈദിക വിജ്ഞാനം ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ അതിന്റെ ഉറവിടം ആ പൗരുഷേയമാണ്. ആ പൗരുഷേയം അല്ലെ, അതീന്ദ്രിയം എന്നൊക്കെ അർത്ഥം വരാം. ആ പൗരുഷേയം ആണ് ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ട വിജ്ഞാനം. അതായത് വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല. ഭൗതിക ലോകത്തിലെ ജീവസത്തകൾക്ക് 4 ന്യൂനതകളുണ്ട്. നമുക്കറിയാം, അയാൾ തെറ്റുപറ്റും, മായയ്ക്ക് വശംവദനാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. അപ്പൊ ജീവസത്തയ്ക്ക് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയില്ല. വേദങ്ങൾ അങ്ങനെ ന്യൂനതയുള്ള വ്യക്തികളാൽ നിർമ്മിക്കപ്പെട്ടവയല്ല. വേദവിജ്ഞാനം തുടക്കത്തിൽ ഭഗവാനാൽ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. ആദ്യത്തെ ജീവസൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നുകൊടുത്തു. അവരാകട്ടെ അത് പിൻതലമുറയ്ക്കും കൈമാറി. ഇപ്പോ നമ്മള് വ്യക്തികള് എന്തെങ്കിലും ഗ്രന്ഥരചനയൊക്കെ നടത്തിയാല് അതിൽ ധാരാളം തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. പരിമിത ന്യൂനതകളുള്ളവരാ നമ്മള്. പക്ഷെ ഭഗവാനാൽ നൽകപ്പെട്ട ഈ വേദവിജ്ഞാനം ഒരിക്കലും ന്യൂനതകൾ ഉള്ളതല്ല, അല്ലെ, കുറ്റമറ്റതാണ്. ഇപ്പോ ഈ ആദ്യത്തെ ജീവസൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മദേവന്റെ ഹൃദയത്തില് ആണ് ഭഗവാൻ ഇത് ആദ്യം നൽകിയത്. പിന്നെ അദ്ദേഹം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും ഒക്കെ പകർന്നു കൊടുത്തു. അങ്ങനെ ശിഷ്യ പരമ്പര വഴി കൈമാറി വന്നതാണിത്. പിന്നീട്
5000 വർഷം മുമ്പ് അല്ലെ വേദവ്യാസര് ഈ വേദങ്ങളെ വ്യസിക്കുകയാണ് ചെയ്തത്, 4ആക്കിയിട്ട്. അതൊക്കെ നമ്മൾ പേരൊക്കെ അറിഞ്ഞിരിക്കണം അല്ലെ. ഋക്ക്, സാമ, യജുർ, അഥർവവേദം അതൊക്കെ പഠിക്കുക. ഈശ്വരൻ പരിപൂർണനാണ്, അഥവാ അന്യൂനനാണ്. അതുകൊണ്ട് അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. ഇപ്പൊ ഒരു രാജാവ് നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അത് പ്രജകൾക്ക് വേണ്ടിയിട്ടാണ്, രാജാവിന് അത് ബാധകമല്ല. അതുപോലെയാണ് അല്ലെ, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴില. ഈ പ്രകൃതി നിയമങ്ങള് ഭഗവാന് അതിന് വശംവദനാകേണ്ട കാര്യമില്ല. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്, കാരണം അത് ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ വന്നിട്ടുള്ളതാണ്. വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉറവിടം അപൗരുഷേയം അത്രേ. അപൗരുഷേയം എന്ന് പറയാൻ എന്താ കാരണം? വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതാണ്, അതിന്റെ ഉറവിടം അപൗരുഷേയമാണ്. ഭൗതിക ലോകത്തിലെ ജീവസത്തകൾക്ക് 4 തരം ന്യൂനതകളുണ്ട്, നമുക്കറിയാം. ഈ 4 ന്യൂനതകളാൽ പരിമിതമാക്കപ്പെടുന്നത് കൊണ്ട് ആ ജീവസത്തയ്ക്ക് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയില്ല അല്ലെ. ഒരു വ്യക്തി നൽകണ അറിവ് പരിപൂർണമാവില്ല. വേദങ്ങൾ തുടക്കത്തിൽ ഭഗവാനിൽ, ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്, ഭഗവാനാൽ നൽകപ്പെട്ടതാണ്. ആദ്യത്തെ സൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ പിൻതലമുറയ്ക്ക് കൈമാറി. ഈശ്വരൻ പരിപൂർണനാകയാൽ അഥവാ അന്യൂനനാകയാൽ അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവവും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. എല്ലാം അല്ലെ, നമ്മൾ സർവതന്ത്ര സ്വതന്ത്രരല്ല, നമ്മൾ ഭഗവാന്റെ ദാസ്യമാണ്, ഭഗവാന്റെ ആശ്രിതത്വമാണ് നമ്മൾക്കുള്ളത്. ഇപ്പൊ ജീവനുള്ളതിനും ജീവനില്ലാത്തതിനുമായിട്ട് എല്ലാ വസ്തുക്കളും പ്രകൃതി നിയമങ്ങളാലും ഈശ്വര ശക്തിയാലും കൺട്രോൾ ചെയ്യപ്പെടുന്നത് തന്നെയാണ് എന്നിവിടെ പറയാണ്. ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. തൽഫലമായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈശോപനിഷത്തില് ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിന്റെയൊക്കെ ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങള് പറഞ്ഞു തന്നിട്ടുണ്ട്. അപരാപ്രകൃതി എന്ന് പറഞ്ഞ ഭൗതിക മൂലകങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, ബുദ്ധി, അഹങ്കാരം എന്നിവയെല്ലാം ഭഗവാന്റെ അധമശക്തി അഥവാ ഭൗതിക ശക്തി അപരാപ്രകൃതി ആണ്. അപരാപ്രകൃതി എന്ന് പറയണത് എന്താണ്? അധമശക്തിയാണ്, ഭൗതിക ശക്തിയാണ് ഭഗവാന്റെ, അതാണ് അപരാപ്രകൃതി. അത് എന്തൊക്കെ പെടും അതില്? ഭൗതിക മൂലകങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, ബുദ്ധി, അഹങ്കാരം, അതൊക്കെ അധമശക്തി, ഭൗതിക ശക്തി, അതാണ് അപരാപ്രകൃതി. ഇനി പരാപ്രകൃതി പറയണതോ? പരാപ്രകൃതി എന്നാല് ജീവസത്തകൾ ഉത്കൃഷ്ട ശക്തി പരാപ്രകൃതി എന്നറിയപ്പെടുന്നു. പരാപ്രകൃതി ജീവസത്തകളാണ് അല്ലെ. ഭഗവാൻ തടസ്ഥ ശക്തിയായിട്ടുള്ള ഉത്കൃഷ്ട ശക്തി, ഭഗവാന് ഉത്കൃഷ്ട ശക്തിയാണ് നമ്മൾ ജീവാത്മാക്കളൊക്കെ. പരാപ്രകൃതി എന്നറിയപ്പെടും. ഈ 2 ശക്തികളും ഭഗവാനിൽ നിന്നും ഉത്ഭൂതമാകുന്നു. അപരാപ്രകൃതിയുടേതോ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. അപരാപ്രകൃതിയുടേതല്ലാത്തതൊന്നും പ്രപഞ്ചത്തിലില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അപരാപ്രകൃതിയും പരാപ്രകൃതിയും 2 തരത്തിലാണ് 2 തരം പ്രകൃതികളിൽ ഉൾപ്പെട്ടതാണ് ഇവിടെ കാണുന്ന, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല ചരാചരങ്ങളും സർവ വസ്തുക്കളും. അപ്പോ അതുകൊണ്ട് തന്നെ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. പരമോന്നത സത്ത, നിരപേക്ഷ സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദ്വൈതം ഒരു പരിപൂർണ വ്യക്തിയാണ്. പരമോന്നത സത്ത ഭഗവാൻ അല്ലെ, നിരപേക്ഷ സത്യം ഭഗവാൻ, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവം അല്ലെ, ദൈവതം, അതൊക്കെ ഒരു പരിപൂർണ വ്യക്തി തന്നെയാണ് അല്ലെ, അല്ലാതെ അരൂപനല്ല. ഭഗവാൻ എന്ന് പറയുന്ന ആ പരമസത്യം ഉണ്ടല്ലോ, ആബ്സൊല്യൂട്ട് ട്രൂത്ത്, അത് ഒരു വ്യക്തിയാണ്, പരിപൂർണ വ്യക്തിയാണ് എന്ന് ഈശോപനിഷത്ത് നമുക്ക് പറഞ്ഞു തരുന്നു. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അഗ്നിക്ക് ചൂടുണ്ട്, പ്രകാശമുണ്ട്
അല്ലെ? അങ്ങനെയാണ് അത് ഊർജത്തിനെ വിതരണം ചെയ്ത് കാണിക്കുന്നത്. തീയ് നമുക്കറിയാം. ഈശ്വരൻ അതുപോലെ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുകയാണ് ഈ പ്രപഞ്ചത്തില്. അതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. അപരാപ്രകൃതി എന്ന് പറയണ ഭൗതിക ശക്തി, പരാപ്രകൃതി എന്ന് പറയണ ഉത്കൃഷ്ട ശക്തി. ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. പരാപ്രകൃതിയുടെയോ അപരാപ്രകൃതിയുടെയോ അല്ലാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ സർവ്വതിന്റെയും ഉടമ ഭഗവാൻ തന്നെയാണെന്നറിയണം. പ്രകൃതിയിലെ ഏതും ഭഗവത് നിർമ്മിതമാണ്. ഒരു പൂവിന്റെ സുഗന്ധം, അല്ലെ? സമുദ്രജലത്തിലെ ഉപ്പ് എല്ലാം ഭഗവാനാൽ നൽകപ്പെട്ടതാണ്, അല്ലെ? മഴ ശുദ്ധജലമാണ്, അതും ഭഗവാനാൽ തന്നെ നൽകപ്പെട്ടു. ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരാൾക്കുണ്ടായിരിക്കണം, അല്ലെ? എന്റേതാണ് എന്ന് പറയാൻ ഒന്നിനും അവകാശവാദം ഉന്നയിക്കാൻ നമുക്ക് അധികാരമില്ല. ഒരുവൻ തനിക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. ഉദാഹരണമായിട്ട് പശു പാല് തരുന്നുണ്ട്, അല്ലെ? പാല് സ്വയം കുടിക്കണില്ല പശു. പുല്ലും ധാന്യവും എന്തെങ്കിലും ഒക്കെ കഴിക്കും, അല്ലെ? പാലാണെങ്കിലോ മാനവ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയില് നൽകും, അല്ലെ? ഗോമാതാവ് അങ്ങനെയാ ചെയ്യണത്. ഈശ്വരന്റെ ക്രമീകരണം അത്തരത്തിലുള്ളതാണ്. അവിടുന്ന് നമുക്കായിട്ട് ദയാപുരസ്സരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്, അല്ലെ? ഈ പ്രകൃതിയില് എല്ലാം നമുക്കായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട് ഭഗവാൻ. അതറിഞ്ഞ ആ പരിപൂർണത മനസ്സിലാക്കണം, അല്ലെ? ഭഗവാനോട് കൃതജ്ഞരാവണം. അവയുടെ എല്ലാം യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന ബോധം നമുക്ക് സദാസമയവും ഉണ്ടാവണം, അല്ലെ? എന്റെയാണ്, എന്റെ വീട്, എന്റെ മക്കള് അങ്ങനെയൊന്നും പറയാൻ നമുക്ക് അധികാരമില്ല, അല്ലെ? എല്ലാം ഭഗവാന്റേതാണ്. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ്. ഭഗവാൻ ഷഡൈശ്വര്യ സമ്പൂർണനാണ്. നമ്മൾ മുമ്പ് പഠിച്ചതാ. ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവനുണ്ടാകണം. എല്ലാ വസ്തുക്കളുടെയും ഉടമ ആരാണ്? ഭഗവാനാണ് എന്നറിയാൻ അറിയാനുള്ള ബുദ്ധിശക്തി ഒരാൾക്ക് ഉണ്ടാവണം. ഈശ്വരൻ നമുക്കായി ദയാപുരസ്സരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്, അല്ലെ? നമ്മള് കുറെ ധനം സമ്പാദിച്ചു, കുറെ എന്തെങ്കിലുമൊക്കെ പ്രകൃതിയിൽ നിന്ന് നമ്മൾ എടുത്തു, കുറെ കൃഷി ചെയ്ത് സമ്പാദിച്ചു, അങ്ങനെയൊന്നുമല്ല വേണ്ടത്, അല്ലെ? നമുക്കായി നീക്കി വെക്കപ്പെട്ടത് മാത്രം നമുക്ക് എടുത്താലാണ് സംതൃപ്തി ഉണ്ടാവുള്ളൂ. മറ്റൊരാൾക്ക് വേണ്ടത്, ഇപ്പൊ നമ്മൾ രസഗുള്ളയുടെ എക്സാമ്പിൾ കണ്ടു, അല്ലെ? മുമ്പ് ഒരു 100 പേരിരിക്കുന്ന സദസ്സില് 100 രസഗുള്ള കൊണ്ടുവന്നു. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണ സമയത്ത് ഒരാള് 2 എണ്ണം എടുത്തു വിചാരിച്ചാലോ വേറൊരാൾക്ക് കിട്ടാതെ പോകും. അതാണ് പ്രകൃതിയിലും അങ്ങനെയാ. നമുക്കായി നീക്കി വെച്ച വസ്തുക്കൾ കൊണ്ട് നമ്മൾ സംതൃപ്തരാകണം. ഉദാഹരണത്തിന് ഒരു വീട്, മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് തുടങ്ങിയ പല വസ്തുക്കളും ചേർത്താണ് ഒരു വീട് ഉണ്ടാക്കുന്നത്. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതല്ലാതെ മണ്ണുണ്ടാക്കാനോ മരം ഉണ്ടാക്കാനോ ഇരുമ്പോ ഒന്നും ഉണ്ടാക്കാൻ നമ്മൾ സാധിക്കില്ല, അല്ലെ? എല്ലാം ഭഗവാന്റേതാണ്. അതിനെയൊക്കെ പല രൂപത്തിലാക്കി മാറ്റാം, അത്രേ നമുക്ക് കഴിവുള്ളൂ. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ വയ്യ. അങ്ങനെ ഒരു നിർമ്മാണം ചെയ്തു എന്ന് വിചാരിച്ചാലും അതിന്റെ ഉടമസ്ഥാവകാശം അയാൾക്ക് ഇല്ല. അത് ഭഗവാന്റെ തന്നെയാണ്. ഭഗവാനാൽ നൽകപ്പെട്ട വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു ബിൽഡിംഗ് പണിതു, അത് ഭഗവാന്റെയാണ് വീട്, അല്ലെ? നമ്മുടെ വീടല്ല. അങ്ങനെ അവകാശപ്പെടാൻ നമുക്ക് അധികാരമില്ല. കമ്മ്യൂണിസം എല്ലാവരെയും ഒരേപോലെയാണെന്ന് വിചാരിക്കുന്നു. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും. ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരുന്നു, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരുന്നു. ഇപ്പോ ഭാഗവത കമ്മ്യൂണിസം എന്താ പറയാ? ആ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാം ഒരുപോലെ കിട്ടാനുള്ള അങ്ങനെ ക്രമീകരിച്ചിട്ട് ആ ഭഗവാൻ ഇവിടെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തിയിരിക്കണത്. പക്ഷെ ചിലര് അങ്ങനെയല്ല ചെയ്യാ, അല്ലെ? കുറെ അങ്ങ് ഒരുമിച്ച് സ്വായത്തമാക്കും. അപ്പൊ മറ്റു പലർക്കും അത് കിട്ടാതെ വരും. അങ്ങനെ ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരും, തൃപ്തിയില്ലാത്ത ജീവിതവും നയിക്കേണ്ടി വരും. അപ്പൊ ആ കമ്മ്യൂണിസം, ഭാഗവത കമ്മ്യൂണിസം നമ്മള് ഫോളോ ചെയ്യണം.
ക്യാപിറ്റലിസം സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സമൂഹത്തിൽ സ്വാധീന ശക്തി ഉള്ളവരെ മാത്രം മുന്നോട്ട് കൊണ്ടുവരും. ധനികർ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും. അവിടെ എപ്പോഴും മത്സരമായിരിക്കും. അങ്ങനെ ഈ ഈശാവാസ്യ ആ മന്ത്രത്തിന്റെ ആ തത്വം അറിഞ്ഞുകൊണ്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയും മത്സരമോ വഴക്കോ ഒന്നും ഉണ്ടാവില്ല അല്ലെ. അതറിയാതെ അജ്ഞതയില് പരിപൂർണതയെക്കുറിച്ച് മനസ്സിലാക്കാതെ ജീവിക്കുമ്പോഴാണ് എപ്പോഴും വഴക്ക്, മത്സരം അല്ലെ, ക്ലേശങ്ങള് ഒക്കെ ഉണ്ടാവണത്. വർണ്ണാശ്രമം എല്ലാവരെയും ഭഗവാന്റെ അംശമായി കരുതുന്നു. ഭഗവത് അംശമാണ് എല്ലാവരും അല്ലെ. വർണ്ണാശ്രമം ഗോഡ് ഭഗവാനാണ് ഏറ്റവും ടോപ്പ് അല്ലെ. പിന്നെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഔട്ട്കാസ്റ്റ്, ജാതി ഇല്ലാത്തവര്. അങ്ങനെ നമുക്കറിയാം അല്ലെ 4 വർണ്ണങ്ങള്. അടുത്തതായി ക്ഷത്രിയരാണ്. അവർ രജോ ഗുണത്തിൽ വർത്തിക്കുന്നു. അവരെ നരദേവങ്ങൾ എന്ന് വിളിക്കുന്നു. ബ്രാഹ്മണർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ക്ഷത്രിയർ അസ്ത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്നു. ബാക്കിയുള്ള ജീവിവർഗങ്ങൾ അതിന് താഴെ വരുന്നു. സസ്യബുക്കായതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കണമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. അപ്പൊ സസ്യബുക്കാണ് എന്ന് പറഞ്ഞാലും പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിച്ചിട്ട് ജീവിക്കരുത്. സസ്യബുക്കാണെന്നുണ്ടെങ്കിൽ പ്രകൃതിയെ ചൂഷണം ചെയ്യരുത്. നമുക്ക് ആവശ്യമുള്ളത് അർഹമായത് മാത്രം സ്വീകരിക്കുക. ഒരുവൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് അഭിമാനിക്കരുത് അല്ലെ. അങ്ങനെ അഭിമാനമൊന്നും വേണ്ട അല്ലെ. മിഥ്യാഭിമാനമൊന്നും വെക്കേണ്ട. സസ്യബുക്കായതുകൊണ്ട് എല്ലാം ഭഗവാനാൽ നൽകപ്പെട്ടത് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിപ്പിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യന് വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അറിയാനും അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുണ്ട്. മൃഗങ്ങളുടെ പോലെയല്ല അല്ലെ. ഭഗവാന് മനുഷ്യന് പ്രത്യേക വിശേഷ ബുദ്ധിയൊക്കെ നൽകിയിട്ടാ പറഞ്ഞയച്ചിട്ടുള്ളത് ഇങ്ങോട്ട് അല്ലെ. ഇപ്പൊ വൈദിക സാഹിത്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളുക, എന്നിട്ട് എങ്ങനെ വേണം ഇവിടെ പ്രവർത്തിക്കാൻ, ജീവിക്കാൻ എന്നറിയണം. അങ്ങനെ ആ അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തി തന്നിട്ടാണ് ഓരോ വ്യക്തികളെയും ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അതിനാൽ മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അധീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. അപ്പൊ നമ്മളെ ഇവിടെ എല്ലാം തന്നിട്ട് ഇവിടെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈശാവാസ്യ ചേതനയോടെ നമ്മൾ കർമ്മം ചെയ്യണം. ഈശാവാസ്യം എന്ന് പറഞ്ഞ ഇവിടെ ഉള്ളതെല്ലാം ഭഗവാന്റേതാണ് അല്ലെ. നമ്മുടേതായിട്ട് ഒന്നുമില്ല. മനുഷ്യ ശരീരം ലഭിച്ചിട്ട് ധാർമ്മികമായ പ്രവൃത്തികൾ എന്തെന്നറിയാതിരിക്കലാണ് കുറ്റം അല്ലെ. ദണ്ഡം അനുഭവിക്കേണ്ടി വരും. മനുഷ്യന് ഫ്രീ വില്ലാണ് തന്നിട്ടുള്ളത്. ഏത് തിരഞ്ഞെടുക്കണം എന്ന് നമുക്ക് സ്വയം തീരുമാനിക്കാം. അപ്പൊ പട്ടികൾക്കോ പൂച്ചകൾക്കോ ഒക്കെ ഉപദേശം നൽകാൻ ഈശോപനിഷത്ത് കൊണ്ട് സാധിക്കില്ല അല്ലെ. ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധിക്കും. നമ്മൾ എന്ത് വേണം? ഇപ്പൊ ഭഗവാന്റെ ആ പരമപ്രഭുവിന്റെ അധീശത്വം അംഗീകരിക്കണം. പിന്നെയോ ഭഗവാന്റെ ഭക്തനായി തീരണം. തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം അല്ലെ. ഭഗവാന് സമർപ്പിച്ച ശിഷ്ടം വരുന്നത് പ്രസാദമായിട്ട് നമ്മൾ കൈക്കൊള്ളണം. എല്ലാം ഭഗവാനായിക്കൊണ്ട് ഭക്തിയോടെ സമർപ്പിക്കണം. തന്റെ ഭക്തരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ അരുൾ ചെയ്യുന്നു. 9:26 പറയുന്നുണ്ട് അല്ലെ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതം അശ്നാമി പ്രയതാത്മന. എന്ത് ചെറിയ വസ്തുവായാലും എല്ലാം ഭഗവാനാൽ നൽകപ്പെട്ടതാ. അതെടുത്തിട്ട് ഭക്തിയോടും സ്നേഹത്തോടും കൂടിയിട്ട് ഭഗവാൻ അർപ്പിക്കുമ്പോ ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട്. തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. ഭഗവാന് അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവർ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾക്കും അവൻ വിധേയനാകുന്നു. ഭഗവാനെ അർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് നമ്മളത് കഴിക്കാവൂ. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂല കാരണം. പാപം ഉണ്ടാവാൻ എന്താ കാരണം? ഉടമസ്ഥാവകാശം. ഇവിടെയുള്ള എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണ് എന്നറിയണില്ല
അങ്ങനെ പ്രകൃതി നിയമലംഘനം നടത്തുകയാണ്. അപ്പോഴാണ് നമുക്ക് പാപം ഉണ്ടാവണത്. ഇപ്പൊ വൈദിക ശാസനങ്ങളൊക്കെ ഇതറിയാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടാണ് അല്ലെ. മനുഷ്യ ജന്മം മാത്രമാണ് ചുമതലാബോധത്തോട് കൂടിയിട്ടുള്ളത്. മൃഗങ്ങൾക്കൊന്നും ഒരു ചുമതലയും ഇല്ല അല്ലെ. ഭഗവാന്റെ ഉടമസ്ഥ അവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യന് നാശം വരുത്തുന്നു. നാശം വരുത്തുന്നത് എന്താ? ഭഗവാന് പ്രകൃതിയെ അനുസരിക്കാതിരിക്കുക. അങ്ങനെയാണ് ഭഗവാന്റെ വ്യവസ്ഥകള് നമ്മൾ അനുസരിക്കാതെ പോണത്. അങ്ങനെ ഒരു മനുഷ്യന് നാശമാണ് ഉണ്ടാവണത്. മറിച്ചോ ഗൗരവമുള്ള കർമ്മ നിയമങ്ങൾ അറിയുന്നവരോ അനാവശ്യമായ ആസക്തിയോ വെറുപ്പോ പുലർത്താത്ത വ്യക്തി തീർച്ചയായിട്ടും ഭഗവാനാലെ അംഗീകരിക്കപ്പെടും. ഇപ്രകാരം അയാൾ ശാശ്വത ഭവനമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ പ്രാപ്തനാവുകയും ചെയ്യും. അപ്പോ നമ്മൾ എന്താ വേണ്ടത്? കർമ്മ നിയമങ്ങൾ അറിയണം അല്ലെ. ഒന്നിനോടും ഭൗതികമായിട്ടുള്ളതിനോടൊന്നും അനാവശ്യമായിട്ടുള്ള ആസക്തിയോ വെറുപ്പോ ഒന്നും വെച്ച് പുലർത്തരുത്. അങ്ങനെ ഉള്ള ആള് ഭഗവാനാൽ അംഗീകരിക്കപ്പെടും. അങ്ങനെ അയാള് ശാശ്വതമായിട്ടുള്ള ഭഗവത് സന്നിധി പോകാൻ അർഹനായി തീരും. അതാണ് ഈ ഒന്നാമത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവത് സമർപ്പണമായിട്ട് എല്ലാ കർമ്മവും നമ്മൾ ചെയ്യണം അല്ലെ. എല്ലാം ഭഗവാന്റേതാണ് ഇവിടെ കാണുന്നത്. എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാന് മാത്രമാണുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി, കമ്മ്യൂണിസം ക്യാപിറ്റലിസം എന്നൊക്കെ പറയുന്നത് എന്തോ മാതാജി? അത് ഈ ഭാഗവത കമ്മ്യൂണിസം ആണ്. എല്ലാ കർമ്മ നിയമങ്ങളും അറിഞ്ഞിട്ട് എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാന്റേത് അറിഞ്ഞിട്ട് ഒന്നിനോടും ആസക്തിയോ വെറുപ്പോ പുലർത്താതെ എല്ലാ കർമ്മവും ചെയ്യുക. എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക. ഭഗവാനിൽ മനസ്സൂന്നി ചെയ്യുക. അതാണ് ഭാഗവത കമ്മ്യൂണിസം എന്ന് പറയുന്നത്. ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ ചില പേര് കുറെ വാരിക്കൂട്ടും അല്ലെ. കുറെ ധനം സമ്പാദിക്കും കുറെ. അപ്പൊ അത് നമ്മള് പാപമാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് അത് ലഭിക്കാതെ പോകും. ഭഗവാന്റെ ക്രമീകരണം ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാ? എല്ലാ ജീവികൾക്കും എല്ലാം കിട്ടത്തക്ക വിധത്തില് ഭഗവാൻ ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കാട്ടിലൊക്കെ അനേകം ആനകളുണ്ട്. അവർക്കൊക്കെ ടൺ കണക്കിന് ആഹാരം വേണ്ടതുണ്ട് അല്ലെ, ഓരോ ദിവസവും. അപ്പോഴ് അതൊക്കെ ആരാ നമ്മൾ കൊണ്ടേ കൊടുക്കുന്നുണ്ടോ? ഇല്ല. അതിനൊക്കെയുള്ള വ്യവസ്ഥ അവിടെ ഭഗവാൻ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലെ. വനങ്ങളിൽ എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആനകളുണ്ട്. അവർക്കൊക്കെ എത്രയോ ആഹാരം വേണം, ടൺ കണക്കിന്. എല്ലാം അവിടെ ലഭ്യമാവുന്നുണ്ട് അല്ലെ. അതുപോലെ ഓരോന്നും ഭഗവാൻ ഇവിടെ ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് വായു, വെള്ളം, സൂര്യപ്രകാശം ഇതൊക്കെയും അല്ലെ. അതേപോലെ ഭഗവത് ദത്തമായിട്ടുള്ള ആ യജ്ഞചക്രം നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. കർമ്മം ചെയ്തു, അങ്ങനെ യജ്ഞമായിട്ട് കർമ്മം ചെയ്തു, മഴയുണ്ടായി, മഴ കൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടായി. അങ്ങനെ നമുക്കത് ലഭിക്കുമ്പോൾ നമ്മൾ അത് പരിശുദ്ധമായിട്ട് പാചകം ചെയ്ത് ഭഗവാന് സമർപ്പിച്ചു അല്ലെ. ഭഗവാനിൽ നിന്ന് വേദങ്ങൾ വന്നു. വേദങ്ങള് കർമ്മകാണ്ഡങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നു യജ്ഞം ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ ആ യജ്ഞചക്രം പൂർത്തീകരിക്കണം. അതൊക്കെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഈ ഭാഗവത കമ്മ്യൂണിസം എന്നൊക്കെ പറയണത് അതാണ്. ഈശാവാസ്യ ആ ഭാവനയോടെ വേണം നമ്മൾ ഓരോന്നും നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കുന്നത്. ഈശാവാസ്യ ചേതനയായിരിക്കണം നമ്മളുടേത്. അങ്ങനെ വേണം നമ്മൾ ആ ചേതനയോടെ നമ്മൾ കർമ്മം ചെയ്യണം. എന്ന് വെച്ചാൽ ഇവിടെ കാണുന്നത് ഒന്നും നമ്മളുടേതല്ല. നമ്മൾ പറയും എൻ്റെ വീട്, എൻ്റെ പശു, എൻ്റെ എന്ന് പറയും അല്ലെ. ഒന്നും എൻ്റേതല്ല, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ ബോധ്യത്തോടെ വേണം. നമ്മള് പരിപൂർണരാണ്. നമ്മൾക്ക് ഒന്നിനും കുറവില്ല.
നമ്മൾ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി എനിക്ക് അതില്ല ഇതില്ല എന്നൊക്കെ ഇങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കുകയാണ് അല്ലേ. ഭഗവാൻ പരിപൂർണനാണ്. ആ ഭഗവത് അംശമായിട്ടുള്ള നമ്മുടെ ജീവാത്മാവ് അല്ലേ, നമ്മളുടെ ആത്മാവും ഭഗവത് അംശമാണ്. അപ്പൊ അത് പരിപൂർണം തന്നെയാണ്. അപ്പൊ അതിനൊന്നിന്റെയും കുറവില്ല. നമ്മൾ സുഖം അന്വേഷിച്ചിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കുക, മറ്റു വസ്തുക്കളെ ആശ്രയിക്കുക ഒക്കെ ചെയ്യണത് വിഡ്ഢിത്താണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രം പഠിച്ചാൽ നമ്മൾ എപ്പോഴും ഈശാവാസ്യ ഭാവന, ഈശാവാസ്യ ചേതന അത് നമുക്ക് ഉണ്ടാവണം. എല്ലാത്തിൻ്റെയും ഉടമ ഭഗവാനാണ്. നമുക്ക് അർഹമായത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ എന്നുള്ളത് ഓർമ്മ വേണം. ഈശാവാസ്യ ചേതനയോടെ കർമ്മം ചെയ്യണം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഇനി? ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയത് വായിക്കൂ. മാതാജി ഇന്നലത്തെ ക്വസ്റ്റ്യനും അയച്ചിട്ടുണ്ട്. അപ്പൊ അത് എഴുതിയതാണല്ലോ അല്ലേ? രണ്ടുമൂന്നെണ്ണം വേറെ. അതൊന്ന് പറഞ്ഞോളൂ, അപ്പൊ എല്ലാവർക്കും നോട്ട് ചെയ്യാം. ഒന്ന് വേദം എന്താണ് അർത്ഥമാക്കുന്നത് അതെന്നല്ല പറഞ്ഞത് നമ്മള്. വേദം എന്നാൽ അറിവ്. അതെ. പിന്നെ ബദ്ധാത്മാവിൽ കാണുന്ന 4 ന്യൂനതകൾ ഏതെല്ലാം? അതൊക്കെ അറിയണതാ. അതെന്നല്ല പറഞ്ഞതാ. അതൊക്കെ ഇന്നലെ പറഞ്ഞു. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി. വേദങ്ങളുടെ മറ്റൊരു പേര് ശ്രുതി. അതെ. വായിച്ചു വിഷ്ണുപ്രിയ. വായിച്ചുവിടും മാതാജി. വിഷ്ണുപ്രിയ മാതാജി വായിച്ചോളൂ. പുതിയ ആൾക്കാർ വായിക്കൂ. പുതിയ ആൾക്കാർ ഏതായിരുന്നു? പ്രമാണങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു? 3 പ്രമാണല്ലേ? വേറെ വൈദിക വിജ്ഞാനത്തെ ശബ്ദ പ്രമാണം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ശ്രുതി കേട്ടിട്ടാണ്, ശ്രവണത്തിലൂടെയാണ് വേദജ്ഞാനം. ആദ്യകാലത്തൊക്കെ അന്നൊക്കെ ബുദ്ധിയുള്ളവരായിരുന്നു സത്യലോകത്തിലത്തെ അത്ര. ഇപ്പൊ പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ ജനേയുഗ. കലികാലത്തിലെ ജനങ്ങൾക്ക് അത്ര ബുദ്ധിയില്ലാത്തത് കൊണ്ട് വ്യാസദേവര് അത് വ്യസിച്ചു അല്ലെ. 4 ഇതാക്കിയിട്ട് 4 ശിഷ്യന്മാരെ അതിന്റെ ഭാരം ഏൽപ്പിച്ചു. അവര് പിന്നെ ശിഷ്യ പരമ്പരയിലൂടെ ലിഖിതമാക്കി തീർത്തു. പിന്നെ അത് പണ്ട് കാലത്തൊന്നും വേദം എഴുതിയ ബുക്കായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഗുരു ശിഷ്യന് പകർന്നു കൊടുക്കും. ശിഷ്യൻ അത് അപ്പൊ തന്നെ ഗ്രഹിക്കും. തന്റെ ശിഷ്യന് വീണ്ടും പകർന്നു കൊടുക്കും. അങ്ങനെയായിരുന്നു. ഇന്നിപ്പോ അങ്ങനെയല്ല അല്ലെ. ഒരാൾ കേട്ടിട്ട് മറ്റൊരാളോട് പറയുമ്പോ വേറെയാ പറയാ അല്ലേ. ബുദ്ധിയില്ല നമുക്കൊന്നും. അതുകൊണ്ടാ ശ്രുതി, ശ്രവണത്തിലൂടെയാണ് വൈദിക വിജ്ഞാനം കൈമാറി വന്നത്. തുടക്കത്തിൽ ഒരു വേദം മാത്രം ഉണ്ടായിരുന്നതിനെ 4 വേദങ്ങളായി തിരിച്ചത് ആരാണ്? എന്തുകൊണ്ട്? അവ ഏതെല്ലാം? ആരാണ്? വ്യാസ മഹർഷി. ഏതൊക്കെയാ? വിഷയാനുസരണം 4 തിരിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അതെ. പിന്നെ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, അത് നേരത്തെ മാതാജി പറഞ്ഞ അത് ആൻസർ ആണ്. വേറെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ മാതാജി. ഒരു അധ്യാത്മ ഗുരുവിന് വേണ്ട യോഗ്യതകൾ അത് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞല്ലേ? ഇത് വ്യാസദേവൻ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വേദം ഗ്രന്ഥരൂപത്തിലാക്കി. കലിയുഗത്തിലെ ജനങ്ങൾ അല്പായുസുകളും ഓർമ്മശക്തി കുറഞ്ഞവരും ബുദ്ധിമത ഇല്ലാത്തവരും ആയിരിക്കുമെന്ന് അവിടുന്ന് മനസ്സിലാക്കി. അവിടുന്ന് വേദത്തെ ഋഗ്, സാമ, അഥർവ, യജുർ എന്ന് 4ആയി തിരിച്ചു. ദ്വിജബന്ധു എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഉന്നത കുലത്തിൽ ജാതനായിട്ടും അവയുടെ യോഗ്യതകളൊന്നും ഇല്ലാത്ത ഒരാളെ ദ്വിജബന്ധു എന്ന് പറയുന്നു. ദ്വിജബന്ധു അല്ലെങ്കിൽ ബ്രാഹ്മണ ബന്ധു. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചയാൾ. ബ്രാഹ്മണന്റെ ധാർമ്മിക ഗുണങ്ങൾ നേടാത്ത പക്ഷം ദ്വിജബന്ധു എന്ന് വിളിക്കുന്നു. അതെ. അപ്പൊ ബ്രഹ്മബന്ധു എന്നേ പറയാൻ പറ്റുള്ളൂ. ബ്രാഹ്മണൻ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ബ്രാഹ്മണ ബന്ധു അങ്ങനെയും പറയാം. ദ്വിജബന്ധു ഒക്കെ ഒന്ന് തന്നെ. ദ്വിജബന്ധു എന്നാ ചോദിച്ചേക്കുന്ന മാതാജി. അതൊക്കെ ഒന്ന് തന്നെ. എന്തുകൊണ്ടാണ് വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം രചിക്കാൻ ഇടയായത്? എന്താ? പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായി ശ്രീമദ് ഭാഗവതം രചിച്ചു എന്ന് എഴുതിയിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണെങ്കില്
മറ്റുള്ളതൊക്കെ രചിച്ചു. 108 പുരാണങ്ങള്, ഇതിഹാസങ്ങള് എല്ലാം രചിച്ചിട്ടും അദ്ദേഹത്തിന് കൃതജ്ഞത അനുഭവപ്പെട്ടില്ല വ്യാസദേവർക്ക്. അങ്ങനെ വിഷമിച്ച് അദ്ദേഹം സങ്കടപ്പെട്ട് ധ്യാനിച്ചിരിക്കുമ്പോൾ ആ വേളയില് ശ്രീനാരദ മഹർഷി അവിടേക്ക് വരികയാണ്. എന്നിട്ട് കാരണം ഇങ്ങനെ എനിക്ക് സന്തോഷം ഉണ്ടാവണില്ല എന്ന് പറഞ്ഞു. സന്തോഷം ഉണ്ടാവാൻ ഭഗവത് ചരിത്രങ്ങള് അങ്ങ് വേണ്ട രീതിയില് അത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ധ്യാനിച്ചിരുന്നു കൊണ്ടിട്ട് ഭഗവാനെ, പരിപൂർണനായിട്ടുള്ള ഭഗവാനെ ധ്യാനത്തിൽ അദ്ദേഹം ദർശിച്ചു വ്യാസദേവരെ. എന്നിട്ടാണ് അദ്ദേഹം ശ്രീമദ് ഭാഗവതത്തിന്റെ രചന നടത്തിയത്. അപ്പോഴാണ് അദ്ദേഹത്തിന് പരിപൂർണത അനുഭവപ്പെട്ടത്. ഇപ്പൊ ഭഗവാനെ കുറിച്ചും ഭഗവത് ഭക്തരെ കുറിച്ച് ഭഗവാന്റെ ലീലകളൊക്കെ കൃത്യമായിട്ട് വർണ്ണിക്കുമ്പോഴാണ് എല്ലാ ജനങ്ങൾക്ക്, സാമാന്യ ജനങ്ങളുടെ ഉള്ളിൽ ഭക്തി വർദ്ധിക്കുന്നത്. അങ്ങനെ ആ ഭക്തി വർദ്ധിക്കാൻ കാരണമായിട്ടുള്ള സംഗതികൾ എഴുതാത്തതിനാലായിരുന്നു അദ്ദേഹത്തിന് കൃതജ്ഞത തോന്നാതിരുന്നത്. അങ്ങനെ പതിതാത്മാക്കളോടുള്ള കാരുണ്യത്താലാണ്, അവരെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഭാഗവത രചന നടന്നത്. അടുത്തത് വേദാന്ത സൂത്രം എന്നാൽ എന്താണ്? മാതാജി പറഞ്ഞ അത്ര എഴുതിയാ മതിയോന്ന് ചോദിക്കുന്നു. എന്താ? വ്യാസദേവൻ സ്വയമേവ പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായി ശ്രീമദ് ഭാഗവതം രചിച്ചു എന്ന് മാത്രം എഴുതിയാൽ മതിയാ മാതാജി? അല്ല, അത് പതിത ആത്മാക്കളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗമായിട്ടാണ് ഭാഗവതം രചിച്ചത്. ഭാഗവതം രചിച്ചതിന്റെ കാരണം അതിൽ വന്നില്ലല്ലോ, കാരണം പറയണം. ഒന്നോ രണ്ടോ സെന്റൻസ് ആക്കിയിട്ട് എഴുതി വെച്ചാ മതി. വേദാന്ത സൂത്രം എന്നാൽ എന്താണ്? പരമമായ ജ്ഞാനം, ഭഗവാൻ കൃഷ്ണനെ അറിയുക എന്നതാണ് വേദാന്ത സൂത്രം. അതെ, സകല വൈദിക ജ്ഞാനത്തിന്റെയും സംഗ്രഹമാണ് വേദാന്ത സൂത്രം. അങ്ങനെയാ ടെക്സ്റ്റിൽ തന്നെ. അത് നല്ലത്. ഒന്നുകൂടെ പറയാം മാതാജി, ഇത് കേട്ടില്ല. സകല വൈദിക ജ്ഞാനത്തിന്റെയും സംഗ്രഹമാണ് വേദാന്ത സൂത്രം. പിന്നെ അടുത്തത് ധ്യാന ശ്ലോകം വ്യക്തമാക്കുക. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതേപോലെ മറ്റുള്ളവരും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. മനുഷ്യജന്മത്തിന് പരിപൂർണത കൈവയ്ക്കാൻ സാധിക്കുന്നത് എങ്ങനെ? ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോൾ. എല്ലാ കർമ്മങ്ങളും പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്യുമ്പോൾ. സത്ത് ചിത്ത് ആനന്ദം വ്യക്തമാക്കുക. സത്ത് എന്നാൽ സനാതനം, ചിത്ത് എന്നാൽ പൂർണ്ണജ്ഞാനം, ആനന്ദം എന്നാൽ ആനന്ദം. അപ്പൊ ഇത് സത്തും ചിത്തും ആനന്ദവും കൂടെ കൂടിയത് ഭഗവാൻ. അങ്ങനെയാണോ മാതാജി? അതെ, സച്ചിദാനന്ദം, അതാണ് ഭഗവാൻ എന്നുള്ളത്. വേറെ 3 തരത്തില് സാക്ഷാത്കാരമുണ്ട്. നമുക്ക് ആദ്യമേ നമ്മൾ പഠിച്ചു അല്ലെ? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ബ്രഹ്മൻ, പരമാത്മാവ് 2 സാക്ഷാത്കാരങ്ങൾ പരിപൂർണമായതല്ല. എന്നാൽ ഭഗവത് സാക്ഷാത്കാരമാണ് സച്ചിദാനന്ദം പരിപൂർണതയിലായിട്ടുള്ളത്. പരമദിവ്യോത്തമ പുരുഷൻ അല്ലെങ്കിൽ ഭഗവാൻ, സത്ത് ചിത്ത് ആനന്ദം എന്നീ അവിടുത്തെ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരമാണ്. ഇത്ര എഴുതിയാൽ മതിയോ? അതാ ടെക്സ്റ്റിൽ കൊണ്ടുപോകും. മതി. ഇന്നത്തെ ക്വസ്റ്റ്യൻ അത്രേ ഉള്ളൂ മാതാജി. ഇനി ഇന്നത്തെ എടുക്കൂ. മന്ത്രം 1 പറ. മന്ത്രം 1 വിശദമാക്കുക. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. വൈദിക ജ്ഞാനം കുറ്റമറ്റതാകാൻ കാരണമെന്ത്? കാരണം അത് ഭഗവാനിൽ നിന്നും ആരംഭിച്ച് ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കൈവന്നിട്ടുള്ളതാണ്. വൈദിക വിജ്ഞാനം ഭഗവാനാൽ അരുളി
അരുളി ചെയ്യപ്പെട്ട ചെയ്യപ്പെട്ടതാൽ അതെ. അതിന്റെ ഉറവിടം അതിന്റെ ഉറവിടം അപൗരുഷേയം അത്ര. അപൗരുഷേയം. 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 അടുത്തത് പിന്നെ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ അത് അതറിയാം. അടുത്തത് പറയൂ. നമ്മൾ നോക്കിയതിലുണ്ട്. ഭഗവാൻ ആദ്യ വേദോപദേശം നൽകിയത് ഭഗവാൻ ആദ്യ വേദോപദേശം നൽകിയത് ആർക്കാണ്? വേദവിജ്ഞാനം തുടക്കത്തിൽ ഭഗവാൻ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. അതെ. ആദ്യത്തെ ജീവസൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് അങ്ങനെ ആദ്യത്തെ ജീവസൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരത് തലമുറയിലേക്ക് കൈമാറി. ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? യജുർവേദത്തിന്റെ ഭാഗമാണ് ഈശോപനിഷത്ത്. പിന്നെ പരാപ്രകൃതി അപരപ്രകൃതി വിശദമാക്കുക. പരാപ്രകൃതി എന്നാൽ ജീവസത്തകൾ, ഉത്കൃഷ്ട ശക്തി. അപരപ്രകൃതി ഭൗതിക മൂലകങ്ങളായ ഭൂമി, ആകാശം, ജലം, അഗ്നി, വായു, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയെല്ലാം ഭഗവാന്റെ അധമ ശക്തി അഥവാ ഭൗതിക ശക്തിയാണ്. പരാശക്തി. അപരാപ്രകൃതി, പരാപ്രകൃതിയും അപരാപ്രകൃതി. മറ്റേതാ മനസ്സിലാവട്ടെ? കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും വർണ്ണാശ്രമം, അതൊന്ന് പറഞ്ഞു. വർണ്ണം 4 വർണ്ണങ്ങൾ നമുക്കറിയാം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ആശ്രമങ്ങൾ 4: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അല്ലെ? ഇതെല്ലാം ഭഗവാനാൽ ചാതുർവർണ്ണ്യമയാ സൃഷ്ടം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു. അല്ലെ? 4 വർണ്ണങ്ങള് ഞാനാണ് സൃഷ്ടിച്ചത്. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ആ വേർതിരിവുണ്ടായിട്ടുള്ളത്, അല്ലാണ്ട് ജാതി വ്യവസ്ഥയല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ആ വ്യവസ്ഥകളൊക്കെ ആ ക്രമീകരണങ്ങളൊക്കെ ഭഗവാൻ എന്തിനാ ചെയ്തു വെച്ചിരിക്കണത്? ഇവിടെ ആ സോഷ്യലിസം ശരിയായ രീതിയിൽ നടമാടാൻ വേണ്ടിയിട്ടാ. ബ്രാഹ്മണൻ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്, അല്ലെ? സ്വധർമ്മമുണ്ട്. ക്ഷത്രിയന് ചെയ്യേണ്ട സ്വധർമ്മമുണ്ട്. അതുപോലെ ഓരോ വിഭാഗത്തിനും ഓരോ ധർമ്മങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതല്ലാതെ ചെയ്യുമ്പോഴോ അവര് ബ്രഹ്മബന്ധു ആവണം. ഇപ്പൊ ബ്രാഹ്മണന്റേതായ സ്വധർമ്മം അനുഷ്ഠിച്ചില്ല വെച്ചാല് അയാള് ബ്രാഹ്മണനല്ല, പിന്നെ ബ്രഹ്മബന്ധുവായിട്ട് അയാളെ പറയാൻ പറ്റുള്ളൂ. അതേപോലെ ഓരോ വർണ്ണത്തിലും അങ്ങനെ തന്റെ സ്വധർമ്മം ചെയ്യണം. അത് കുറച്ച് തെറ്റുകുറ്റമുള്ളതാണെങ്കിലും സ്വന്തം കർമ്മം നിർവഹിക്കുകയാണ് വേണ്ടത് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും ആ സോഷ്യലിസം, ഇവിടെയുള്ള ആ സാമൂഹ്യ വ്യവസ്ഥിതി ക്രമീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ 4 വർണ്ണങ്ങളും അവർക്കുള്ള ഓരോ കർമ്മ മേഖലകളും എല്ലാം നിശ്ചയിച്ച് എല്ലാത്തിനും ഒരു ക്രമീകരണം, എല്ലാം പ്ലാൻഡ് ആണ് ഭഗവാന്റെ കാര്യങ്ങള്. അതിൽ നമ്മൾ ഈ വഞ്ചന കുത്തിച്ചെലുത്തുമ്പോഴാണ് നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അതൊന്നും ഇല്ലാതെ ആ ഭഗവാന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കി അതേപോലെ കർമ്മം ചെയ്യാം. അതായത് ഈശാവാസ്യ ചേതനയോടെ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ സോഷ്യലിസം ഇവിടെ നടപ്പാവും, അല്ലെ? അങ്ങനെ ക്യാപിറ്റലിസം ഇല്ലാതാവും, അല്ലെ? ഒരാൾക്ക് മാത്രം എല്ലാം വാരിക്കൂട്ടി ജീവിക്കാനുള്ളതല്ല, മറ്റുള്ളവർക്കൊക്കെ. അപ്പോ മറ്റുള്ളവരെ ദാരിദ്ര്യത്തിലേക്ക്, അല്ലെ, ഇല്ലായ്മയിലേക്ക് തള്ളിവിടും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അവിടെ ക്യാപിറ്റലിസം വന്നു. എന്നാൽ ഭാഗവത കമ്മ്യൂണിസം, നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയല്ല പറയണേ, ഭാഗവത കമ്മ്യൂണിസം, അതാണ് നമ്മളിവിടെ കമ്മ്യൂണിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ കർമ്മ നിയമങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് ഈ ഭൗതികമായിട്ടുള്ള ആസക്തിയോ അല്ലെങ്കിൽ ഒന്നിനോട് വെറുപ്പോ ഒന്നും പുലർത്താതെ ഭഗവാനാലെ അംഗീകരിക്കപ്പെടുന്ന ആള്. നമ്മൾ എങ്ങനെ ചെയ്യണം? വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാ പറയാ. നമ്മൾ എങ്ങനെയാണ് പ്രവൃത്തി ചെയ്യണമെന്ന് ഭഗവാൻ നമ്മളെ മനസ്സിലാക്കണം. അപ്പോഴാ നമ്മളെ ഭഗവാന് ഭക്തനായിട്ട് അംഗീകരിക്കുള്ളൂ. അല്ലാണ്ട് ഞാൻ വെറുതെ ഞാൻ വളരെ ഭക്തനാ എന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് എന്താ കാര്യം? അല്ലെ? ഭഗവാനാൽ പറയണം, അല്ലെ? ഭഗവാനാൽ പറയപ്പെടണം. അപ്പോഴേ നമ്മൾ ഭക്തനാവുള്ളൂ. അതിനെന്ത് വേണം? വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു, അല്ലെ? ഭഗവാൻ നമ്മളുടെ വർക്ക് കാണണം, അംഗീകരിക്കണം. അപ്പോഴാണ് നമ്മളെ ഭക്തനാക്കുന്നുള്ളൂ. അല്ലാതെ ഒരാള് ഇപ്പൊ പറഞ്ഞു നടക്കുക ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ, അതുകൊണ്ട് എന്താ കാര്യം? അല്ലെ? ഭഗവാനാൽ അംഗീകരിക്കപ്പെടാൻ സാധിക്കണം. അതിനെന്തു വേണം? കർമ്മ നിയമങ്ങൾ അറിയണം. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കണം. ഈശാവാസ്യ ചേതനയോടെ നമ്മൾ ജീവിക്കണം. അങ്ങനെ
വരുമ്പോഴാണ് ഭഗവാനാലുള്ള അംഗീകാരം കിട്ടും. ഭഗവാന്റെന്ന് ആ ഗോലോക വൃന്ദാവനത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റും കിട്ടും നമുക്ക്. അതാണ് ഭാഗവത കമ്മ്യൂണിസം. മാതാജി അതിന്റെ ആൻസർ ആയിട്ട് എഴുതുമ്പോൾ ഭഗവാനാൽ അംഗീകരിക്കാൻ കഴിയണം. അംഗീകരിക്കപ്പെടാൻ തക്ക രീതിയിൽ നമ്മൾ ഈശാവാസി ചേതനയോടെ കർമ്മം ചെയ്ത് ജീവിക്കണം. അടുത്തത് എന്താണ് മാതാജി ചോദിച്ചിരിക്കുന്നത്? മൂന്നെണ്ണം കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും വർണ്ണാശ്രമവും എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്? മൂന്നും എന്തുവാന്നാ ചോദിച്ചേക്കുന്നത്? അത് പറഞ്ഞൂടെ? ഇതിങ്ങനെ പറഞ്ഞൂടെ? ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞാൽ മതിയോ? ഓരോന്നിനെയും പറയാ. ക്യാപിറ്റലിസം ഇന്നതാണ്, ഭാഗവത കമ്മ്യൂണിസം ഇന്നതാണ്. വെറും കമ്മ്യൂണിസം അല്ല കേട്ടോ, അവിടെ ഭാഗവത കമ്മ്യൂണിസം ആണ്. അതുപോലെ പിന്നെന്താ പറഞ്ഞേ, വർണ്ണാശ്രമ ധർമ്മം അതറിഞ്ഞൂടെ? ഓരോ വർണ്ണങ്ങളും നമ്മുടെ ഗുണങ്ങളും കർമ്മം അനുസരിച്ചിട്ടുള്ള വേർതിരിവ് ഉണ്ടാക്കിയേക്കണതാണ്. അത് അതൊക്കെ നമ്മൾ മുമ്പേയും ഭഗവത്ഗീതയിലും ഒക്കെ പഠിച്ചതല്ലേ. ഭഗവാന്റെ അംശമായി കാണണം. വേറെന്താ ചോദ്യം? ഭഗവത്ഗീത 9:26 എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? അതൊക്കെ നമുക്കറിയാം അല്ലെ. പത്രം പുഷ്പം ഫലം തോയ അറിയാം. അടുത്തത് അതല്ലേ? പത്രം പുഷ്പം. അടുത്തത് ഏതാ? മനുഷ്യരുടെ പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നത് എന്താണ്? ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിലെ കാരണം. പ്രകൃതിയെ അനുസരിക്കാതെ ഇരിക്കുന്നത് അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്നു. അതെ. അടുത്തത് അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ.